നമസ്കാരം. ചിങ്ങ 1 കർഷക ദിനത്തോടനുബന്ധിച്ച് വിവിധ പഞ്ചായത്തുകളിൽ കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു. പന്തളത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ പരിധിയിലെ മികച്ച കർഷകൻ, ക്ഷീരകർഷകൻ, യുവ കർഷകൻ തുടങ്ങി വിവിധ മേഖലകൾ കാർഷിക മുന്നേറ്റം നടത്തിയ കർഷകരെ ആദരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ യു രമ്യ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെന്നി മാത്യു, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധ വിജയകുമാർ, കൌൺസിലർമാരായ പന്തളം മഹേഷ്, ലസിത ടീച്ചർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പന്തളം തെക്കേക്കര പഞ്ചായത്തിൽ നടന്ന കർഷക ദിനാചരണം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ അനിൽ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ ലാലി, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ബിജെപി പ്രതിനിധികളെ ചടങ്ങിൽ ക്ഷണിക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ച് ബിജെപി ചടങ്ങ് ബഹിഷ്കരിച്ചു. തുമ്പമൺ പഞ്ചായത്തിൽ നടന്ന കർഷക ദിനാചരണം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോണി സക്കറിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലി ജോൺ, പഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷി ഓഫീസർ മേഘ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് പ്രൈം ന്യൂസ്. KR മൊബൈൽസ് പന്തളം ബ്രാൻഡഡ് മൊബൈൽ ഫോണുകളുടെ വിൽപ്പനയും സർവീസിംഗും. ഒറിജിനൽ ഡിസ്പ്ലേ മാറാതെ തന്നെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ടച്ച് ഗ്ലാസ് മാറ്റിക്കൊടുക്കുന്നു. തവണ വ്യവസ്ഥയിൽ മൊബൈൽ ഫോണുകൾ വിൽക്കപ്പെടും. ഹോം ഡെലിവറി സൗകര്യം. ബ്രാൻഡഡ് മൊബൈൽ ആക്സസറീസ്. KR Mobiles, Quality Service Center and Exclusive Showroom. Private Bus Stand in Edirvasham, Pandalam.